Audio Jungle. Audio Jungle. ഫുഡ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ഫിൽ ചെയ്തിട്ടുള്ള കൊഴുക്കട്ടയാണ്. അതിനുവേണ്ടിയുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ്: ഒരു പാത്രമെടുത്ത് അതിൽ 1 കപ്പ് അരിപ്പൊടി ഇടുക. ഒരു സോസ് പാൻ എടുത്ത് അതിൽ 1 കപ്പ് വെള്ളം ഒഴിക്കുക. അതിൽ 1/2 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ ഓയിലും ചേർക്കുക. ഇത് തിളപ്പിക്കുവാൻ വെക്കുക. വെള്ളം തിളയ്ക്കുമ്പോൾ അതിൽ 1/4 ഭാഗം വെള്ളം അരിപ്പൊടിയിലേക്ക് ഒഴിക്കുക. 1 സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യുക. ബാക്കിയുള്ള വെള്ളവും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്മൂത്ത് ഡോ ആകുന്നത് വരെ മിക്സ് ചെയ്യുക. ഒരു പാത്രം കൊണ്ട് മൂടി വയ്ക്കുക. നല്ല പഴുത്ത ചക്ക ചെറിയ ചെറിയ പീസുകളായിട്ട് 1 കപ്പ് അരിഞ്ഞെടുക്കുക. ഒരു ഫ്രൈയിങ് പാനിൽ 1/2 ടീസ്പൂൺ ജീരകവും 4 കാടകവും പൊടിക്കാൻ പാകത്തിന് ചൂടാക്കിയെടുക്കുക. 125 ഗ്രാം ശർക്കര അടുപ്പത്ത് വെച്ച് ശകലം വെള്ളം ചേർത്ത് ഉരുക്കുക. ഉരുകി വരുമ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് അരിച്ച് ഒഴിക്കുക. ശർക്കരപ്പാനി തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് അരിഞ്ഞു വെച്ച ചക്ക ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. മുക്കാൽ കപ്പ് ചെറിയ തേങ്ങ ചേർക്കുക. നന്നായിട്ട് വെള്ളം വറ്റുന്നതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് പൊടിച്ചു വെച്ച ജീരകപ്പൊടിയും ഏലക്കായും ചേർക്കുക.
വെള്ളം വറ്റിയിട്ടുണ്ട്. അത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. കുഴച്ച് വെച്ച മാവ് 8 ഭാഗങ്ങളായിട്ട് മാറ്റുക. അതിലൊന്ന് ഇതുപോലെ റോൾ ചെയ്തിട്ട് ചെറിയതായിട്ടൊന്ന് ഉള്ളിലോട്ട് പ്രസ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ഫില്ലിംഗ് ചേർത്തിട്ട് എല്ലാ വശവും നന്നായി മടക്കുക. വീണ്ടും ചെറുതായി ഒന്ന് റോൾ ചെയ്യുക. ചെറിയ പൊട്ടലുണ്ടെങ്കിൽ അതൊന്ന് മാവ് വെച്ച് പ്രസ് ചെയ്ത് അടയ്ക്കുക. ഇതുപോലെ ബാക്കിയുള്ള മാവും ഫില്ല് ചെയ്യുക. സൈഡ് ഒട്ടുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം തൊട്ട് ചേർക്കാവുന്നതാണ്. ഒരു ഇഡ്ഡലി ചെമ്പിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 15 മിനിറ്റോളം ആവി കയറ്റി എടുക്കുക. കൊഴുക്കട്ട റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇതിനുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. താങ്ക് യു.